2016 പുറത്തിറങ്ങിയ ചൈനീസ് ചലച്ചിത്രം ഷീസ് ഫ്രം അനദർ പ്ലാനറ്റിന്റെ കഥയാണ് ഇന്ന് നിങ്ങൾ സിനിമാ കഥയിലൂടെ കേൾക്കാനായി പോകുന്നത്. കഥയാരംഭിക്കുന്നത് കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫിഷർമാനെ കാണിച്ചുകൊണ്ടാണ്. അയാൾക്കൊരു മീനെ കിട്ടി. അയാളത് കട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയം പെട്ടെന്ന് ബോട്ടിനടിയിൽ വലിയൊരു തിമ്മീങ്കലം പ്രത്യക്ഷപ്പെട്ടു. ബോട്ട് കുലുങ്ങാൻ ആരംഭിച്ചു. മീൻ പിടിക്കാൻ വന്ന ആ മനുഷ്യൻ ബോട്ടിൽ വല്ലാതെ കഷ്ടപ്പെട്ടു. പക്ഷേ ആ തിമ്മീങ്കലം അവിടം വിട്ട് പോയി കഴിഞ്ഞതും അയാൾ ആ കാഴ്ച കണ്ടു. സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ ഉയർന്നു കിടക്കുന്ന തിളങ്ങുന്ന നീലനിറത്തിലുള്ള ഒരു ചിതമ്പൽ. മെർമെയ്ഡുകൾ അഥവാ മത്സ്യകന്യകമാരെ പറ്റി റിസർച്ച് ചെയ്യുന്ന മത്സ്യകന്യകമാർ ഈ ലോകത്തുണ്ട് എന്ന് വെറിയോടെ തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു ആ ഫിഷർമാൻ. അതുകൊണ്ട് തന്നെ ആ ചിതമ്പൽ ഒരു മത്സ്യകന്യകയുടേതാണ് എന്നയാൾ തിരിച്ചറിഞ്ഞിരുന്നു. പിന്നാലെ നമ്മൾ രണ്ടു കൂട്ടുകാരികളായ സ്കൂൾ കുട്ടികളെ പരിചയപ്പെടുന്നു. എമ്മിയെന്നും കിക്കി എന്നുമാണ് അവരുടെ പേര്. സ്കൂളിലെ കുട്ടികൾക്കൊപ്പം ബീച്ച് ബോൾ കളിക്കുവാൻ വേണ്ടി അവർ എത്തിച്ചേർന്നിരുന്നതാണ്. അന്നത്തെ മാച്ചൊക്കെ തീർന്നപ്പോൾ എമ്മിയും കിക്കിയും കൂടി ബീച്ചിനടുത്തുള്ള മ്യൂസിയം കാണാനായി പോയി. മ്യൂസിയത്തിനകത്തേക്ക് നീങ്ങുന്ന തരത്തിൽ വിചിത്രമായ തിളങ്ങുന്ന ഒരു പാടവർ കണ്ടിരുന്നു. അതെന്താണെന്ന് നോക്കാൻ അവർ മ്യൂസിയത്തിനകത്തേക്ക് കടന്നു. പക്ഷേ അതിനകത്തും വിചിത്രമായ സംഗതികളായിരുന്നു അവർക്ക് കാണാനായി സാധിച്ചത്. ഒരു നിഴൽ രൂപം അവരുടെ മുന്നിലൂടെ കടന്നു പോകുന്നത് കണ്ടൊക്കെ അവർ വല്ലാതെ ഭയപ്പെട്ടു. ആ ഭയത്തിനിടയിൽ അവരുടെ കയ്യിൽ നിന്ന് ലൈറ്റ് താഴെ വീണ് അവർ ഇരുട്ടിൽ തപ്പിത്തടയാൻ ആരംഭിച്ചു. ഈ സമയം അവരുടെ മുമ്പിലൂടെ പാഞ്ഞു പോയിരുന്ന നിഴൽ രൂപത്തെ അവർ നേരിൽ കണ്ടു. അതൊരു മത്സ്യകന്യകയായിരുന്നു. അത് കണ്ടതും അവർ വല്ലാതെ ഭയപ്പെട്ട് അമ്പരന്നുപോയി. പിന്നാലെ ബോധരഹിതരായി വീഴുകയും ചെയ്തു. പിറ്റേന്ന് സൂര്യൻ തെളിഞ്ഞപ്പോഴായിരുന്നു ഇരുവരും ആ മയക്കത്തിൽ നിന്നും ഉണർന്നത്. അന്നവർക്കൊരു മാച്ച് ഉണ്ടായിരുന്നതിനാൽ തലേ ദിവസം കണ്ടതിനെ പറ്റിയൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവർ മാച്ച് നടക്കുന്ന പൂൾസൈഡിലേക്ക് ഓടി. പക്ഷേ അപ്പോഴേക്കും മാച്ച് തുടങ്ങിയിരുന്നു. വൈകി വന്നതിന്റെ പേരിൽ കോച്ചിനടുക്കൽ നിന്ന് ചീത്ത കേൾക്കുകയും കോച്ച് അവരെ പറഞ്ഞുവിടുകയും ചെയ്തു. അന്ന് പിന്നെ മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവർ മ്യൂസിയത്തിലേക്ക് തിരികെ പോയി. ഇന്നലെ കണ്ടതിനെ പറ്റി നോക്കാനായി തീരുമാനിച്ചു. ശരിക്കും തങ്ങളൊരു മത്സ്യകന്യകയെ കണ്ടോ എന്നവർക്കറിയണമായിരുന്നു. ഏറ്റവും ഒടുവിൽ മ്യൂസിയത്തിന്റെ ഒരിടത്ത് ഒളിച്ചിരിക്കുന്ന രീതിയിൽ ഒരു പെൺകുട്ടിയെ അവർ കണ്ടെത്തി. ഇന്നലെ കണ്ട മെർമെയ്ഡിന്റെ അതേമുഖമുള്ള പെൺകുട്ടിയായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ അവൾക്ക് മത്സ്യത്തിന്റെ വാലിന് പകരം കാലുകളാണുള്ളത്. പക്ഷേ ഇന്നലെ തങ്ങൾ കണ്ട മെർമെയ്ഡ് അത് തന്നെയാണ് എന്നവർക്ക് ഉറപ്പായിരുന്നു. ആ മത്സ്യകന്യക അവിടെ പെട്ടിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി അവർ മത്സ്യകന്യകയെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചു. മ്യൂസിയത്തിൽ നിന്നും മത്സ്യകന്യകയെ രക്ഷപ്പെടുത്തി അവർ എമ്മയുടെ വീട്ടിലേക്കെത്തി. പിന്നാലെ അവർ ഒരു കാര്യം മനസ്സിലാക്കി. വെള്ളത്തിൽ തൊട്ടാൽ മത്സ്യകന്യക തന്റെ യഥാർത്ഥ രൂപം പ്രാപിക്കും. അതേസമയം കരയിലല്ലാതാണെങ്കിൽ അവൾക്ക് മനുഷ്യരുടെ കാലുകളാണുണ്ടാവുക. മത്സ്യകന്യക വേഗത്തിൽ തന്നെ എമ്മയും കിക്കിയുമായി കൂട്ടായി. അവൾ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. മത്സ്യകന്യകയുടെ പേര് സണ്ണി എന്നായിരുന്നു. തങ്ങളുടെ ലോകത്തു നിന്നും ബോറടിച്ചപ്പോ ഈ ലോകം കാണാൻ വേണ്ടി താൻ യാത്ര തിരിച്ചതാണെന്നും പക്ഷേ അബദ്ധത്തിൽ തന്റെ ഒരു ചിതമ്പൽ നഷ്ടമായെന്നും ആ ചിതമ്പലിലാണ് തനിക്ക് തിരിച്ചു പോവാനുള്ള ലൊക്കേഷനൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ടാവുക. അതൊരു GPS പോലെയാണ് വർക്ക് ചെയ്യുക. അത് കിട്ടിയാലേ തനിക്കിനി തിരിച്ചു പോവാൻ സാധിക്കുകയുള്ളൂ എന്നും അവൾ ദുഃഖത്തോടെ പറഞ്ഞു. യാഥാർത്ഥ്യത്തിൽ ആ സ്കെയിൽ അഥവാ ചിതമ്പൽ ഇപ്പോൾ കടലിൽ ഫിഷിംഗ് ചെയ്യുകയായിരുന്ന ആ അധ്യാപകന്റെ കയ്യിൽ അകപ്പെട്ടിരുന്നു. മെർമെയ്ഡുകൾ ഈ ലോകത്തുണ്ട് എന്ന് തെളിയിക്കണം എന്ന് ചിന്തിച്ചു നടക്കുന്ന സൈക്കോയെപ്പോലൊരു വ്യക്തിയായിരുന്നു അയാൾ. ആ ചിതമ്പൽ ഒരു മെർമെയ്ഡിന്റെയാണ് എന്ന് തിരിച്ചറിഞ്ഞതും അയാൾ വല്ലാതെ എക്സൈറ്റഡ് ആയി. അയാൾ അത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് അയാൾക്കൊരു കൊറിയർ വന്നു. ഉടൻ അടുത്തിരുന്ന ഒരു പാത്രത്തിലേക്ക് ആ ചിതമ്പലിട്ട് അയാൾ കൊറിയർ സ്വീകരിക്കാൻ പോയി. തിരിച്ചു വന്ന് നോക്കുമ്പോൾ അതിനകത്ത് ആ ചിതമ്പലുണ്ടായിരുന്നില്ല. വൈകാതെ കാര്യം വ്യക്തമാവുകയായിരുന്നു. അയാളുടെ വിൻഡോയിലൂടെ അകത്ത് കടന്ന ഒരു പൂച്ചയായിരുന്നു ആ ചിതമ്പൽ മോഷ്ടിച്ചത്. പൂച്ച അതുമായി തന്റെ ഓണറുടെ അടുത്തെത്തി. വെൻഷൻസൈ എന്ന പേരുള്ള ഒരു പയ്യനായിരുന്നു അത്. എമ്മിയും കിക്കിയും പഠിക്കുന്ന അതേ സ്കൂളിലാണ് ആ പയ്യനും പഠിക്കുന്നത്. സ്കൂളിലെ പോപ്പുലർ പയ്യനുമാണ് അവൻ. ചിദംബരമായി എത്തിയ പൂച്ചയുടെ അടുത്തു നിന്നും അവൻ ആ ചിതമ്പൽ വാങ്ങിയതും പെട്ടെന്നൊന്ന് സംഭവിച്ചു. ആ ചിതമ്പലിൽ ഉണ്ടായിരുന്ന പവർ മുഴുവൻ അവന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. ഇതേസമയം വീട്ടിലായിരുന്ന എമ്മിയും കിക്കിയും സണ്ണിയും കൂടി പരസ്പരം സംസാരിക്കുകയായിരുന്നു. സണ്ണിക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്നതിനെപ്പറ്റി സംസാരം വന്നു. അതിൽ സണ്ണി പറഞ്ഞൊന്ന് തനിക്ക് ആളുകളുടെ ഓർമ്മകൾ തിരികെ നൽകാൻ സാധിക്കും എന്നതായിരുന്നു. എമ്മിയുടെ വീട്ടിൽ ഏറെ പ്രായം ചെന്ന് മറവിരോഗം ബാധിച്ച മുത്തശ്ശനുണ്ടായിരുന്നു. മുത്തശ്ശനെ സഹായിക്കാമോ എന്നെമ്മി സണ്ണിയോട് ചോദിച്ചു. സണ്ണി അത്തരത്തിൽ മുത്തശ്ശന് ഓർമ്മ തിരികെ നൽകുകയും ചെയ്തു. ഓർമ്മകൾ തിരികെ കിട്ടിയ മുത്തശ്ശൻ എമ്മിയെ ചേർത്ത് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പെട്ടെന്ന് മുത്തശ്ശന്റെ ഓർമ്മകൾ വീണ്ടും നഷ്ടപ്പെട്ടു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ തന്റെ പവർഫുൾ ചിതമ്പൽ നഷ്ടപ്പെട്ടുകൊണ്ട് തന്റെ ശക്തികൾ വീക്കായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ മുത്തശ്ശന്റെ ഓർമ്മകൾ വീണ്ടും നഷ്ടപ്പെട്ടത് എന്ന് സണ്ണി പറഞ്ഞു. അത് കേട്ടതും എമ്മിയും കിക്കിയും എങ്ങനെയും സണ്ണിയുടെ ചിതമ്പൽ കണ്ടെത്തി തിരികെ കൊടുക്കാം എന്ന് അവളോട് പറഞ്ഞു. എമ്മിയുടെ മുത്തശ്ശനെ സുഖപ്പെടുത്തണം എന്നവർക്കുണ്ടായിരുന്നു. പക്ഷേ അടുത്ത ദിവസം മുതൽ കിക്കിക്കും എമ്മിക്കും സ്കൂളിൽ പോകണം. സണ്ണിയെ വീട്ടിൽ തനിച്ചാക്കി പോവാൻ അവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളെയും സ്കൂൾ യൂണിഫോമൊക്കെ ധരിപ്പിച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ സ്റ്റുഡന്റിന്റെ രൂപത്തിൽ സണ്ണി സ്കൂളിലേക്ക് എത്തി. സണ്ണിക്ക് അതൊക്കെ പുതിയ എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ആയിരുന്നു. മെർമെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പവറുള്ള സണ്ണിയെ കൺട്രോൾ ചെയ്തു നിർത്തൽ അത്ര എളുപ്പമായിരുന്നില്ല. സ്കൂളിലേക്ക് ചെന്നപാടെ അവൾ ഒരു ഫുട്ബോൾ തട്ടിയതും അത് പറന്നുയർന്ന് 1 കിലോമീറ്ററിനപ്പുറത്തേക്ക് തെറിച്ചുപോയി. എമിയും കിക്കിയും അത് കണ്ട് ഉടൻ അവളെ അവിടെ നിന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. പിന്നാലെ അവർ ക്ലാസ്സിലേക്ക് എത്തി. അബദ്ധത്തിൽ സണ്ണി പേന കുടഞ്ഞപ്പോൾ പേനയിലെ മഷി തെറിച്ച് ക്ലാസ്സിലെ പോപ്പുലർ സ്റ്റുഡന്റായ ലുവോ ഈലിനിന്റെ മുഖത്തു വീണു. അവളോട് ക്ഷമ ചോദിച്ച സണ്ണി അവളുടെ മുഖത്തെ അഴുക്കുകൾ മാക്കട്ടെ എന്ന് പറഞ്ഞ് മന്ത്രശക്തി പ്രയോഗിച്ചു. പക്ഷേ കൂട്ടത്തിൽ മഷിമാനതിനൊപ്പം അവളുടെ മുഖത്തെ മേക്കപ്പുകളും മാഞ്ഞുപോയി. അത് കണ്ട ആ പെൺകുട്ടി ഞെട്ടിത്തെറിച്ചു നിന്നു. "നിന്നെ കാണിച്ചു തരാടി" എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ഈലിൻ അവിടെ നിന്ന് പോയി. അന്ന് സ്കൂളിൽ നിന്നും തിരികെ വരുന്ന വഴിയിൽ പെട്ടെന്ന് സണ്ണിക്ക് തന്റെ ചിദംബലിൽ നിന്നും അതടുത്തുണ്ടെന്ന മട്ടിൽ സിഗ്നലുകൾ ലഭിക്കാനാരംഭിച്ചു. കിക്കിയെയും മിമിയെയും കൂടെ കൂട്ടി അവളുടെ സിഗ്നൽ കിട്ടുന്നിടത്തേക്ക് യാത്ര തിരിച്ചു. ചിദംബൽ സെർച്ച് ചെയ്ത് പോകുന്നതിനിടയിൽ നഷ്ടപ്പെട്ട ഒരു ആമക്കുട്ടിയെ അവർക്ക് ലഭിച്ചു. സണ്ണി ആമക്കുട്ടിയോട് സംസാരിച്ചു. ആമക്കുട്ടിയോട് തന്നെ വഴി ചോദിച്ച് ആമക്കുട്ടി അതിന്റെ ഓണറുടെ അടുത്ത് എത്തിക്കലായിരുന്നു സണ്ണിയുടെ ലക്ഷ്യം. പക്ഷെ യാത്രചകം എന്നോണം ആ വളർത്താമയുടെ ഓണർ വെൻഷെങ്സൈ തന്നെയായിരുന്നു. തന്റെ ആമയെ തിരികെ കിട്ടിയതിൽ വെൻഷെങ്സൈ വല്ലാതെ സന്തോഷവാനായി. എമിയും കിക്കിയുമാണെങ്കിൽ സ്കൂളിലെ പോപ്പുലർ പയ്യനെ അങ്ങനെ കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു. അവരോടുള്ള ഗ്രാറ്റിറ്റ്യൂഡിന്റെ പേരിൽ സണ്ണിയെയും കൂട്ടുകാരെയും ഷെൻസൈ വീടിനകത്തേക്ക് ക്ഷണിച്ചു. വീടിനകത്തെത്തിയ സണ്ണി വീട് മുഴുവൻ ചുറ്റി നടക്കാൻ ആരംഭിച്ചു. ഈ സമയം അവിടെ ഫ്രെയിം ചെയ്ത് വെച്ച പോലുള്ള അവളുടെ ചിദംബൽ അവൾ കണ്ടു. പക്ഷെ ആ ചിദംബലിന്റെ കളർ മങ്ങിയിരുന്നു. അതിനർത്ഥം ആ ചിദംബലിലുണ്ടായിരുന്ന ശക്തി മുഴുവൻ മറ്റാരുടെയോ ശരീരത്തിലേക്ക് കയറിയിരിക്കുന്നു എന്നതായിരുന്നു. ഏറെ കൗതുകം തോന്നി സണ്ണി ചിദംബൽ പരിശോധിക്കാൻ ആരംഭിച്ചു. പക്ഷേ ശ്രദ്ധിച്ച് അതിലേക്ക് തന്നെ നോക്കിയിരുന്നത് കൊണ്ട് ഷെൻസൈയുടെ പൂച്ച അടുത്തു വന്നിരിക്കുന്നത് സണ്ണി കണ്ടിരുന്നില്ല. സ്വാഭാവികമായും പൂച്ചയെ കണ്ടതും സണ്ണി വല്ലാതെ ഭയപ്പെട്ടലറി ചാടി എഴുന്നേറ്റു. ഒരു ഫിഷായ തന്നെ പൂച്ച കഴിക്കുമോ എന്നവൾ ഭയപ്പെട്ടിരുന്നു. ആ ഭയത്തിൽ മുന്നിൽ നിൽക്കുകയായിരുന്ന ഷെൻസൈയുടെ ദേഹത്തേക്ക് അവൾ ചാടിക്കയറി. പക്ഷെ ഷെൻസൈയുടെ ദേഹത്തേക്ക് ചാടിക്കയറിയതും അവൾക്കെന്തോ സെൻസ് ചെയ്യാൻ ആരംഭിച്ചു. ഷെൻസൈയെ അവൾ മണത്തുകൊണ്ടേയിരുന്നു. ഇരുവരും തമ്മിൽ ഒരു റൊമാന്റിക് മൊമെന്റ് ഉടലെടുക്കുകയായിരുന്നു. എമിയും കിക്കിയും അത് കണ്ട് വാ പൊളിച്ചു നിന്നു. പക്ഷെ ഷെൻസൈയെ സണ്ണി അങ്ങനെ മണക്കുന്നത് കണ്ട് അതിൽ വല്ലായ്മ തോന്നിയ എമിയും കിക്കിയും ചേർന്ന് ഉടൻ സണ്ണിയെയും കൂട്ടി വീടിന് പുറത്തേക്കിറങ്ങി. ഈ സമയം അവിടെ റോഡിലൂടെ സ്കൂളിലെ പോപ്പുലർ സ്റ്റുഡന്റായ ലുവോ ഈലിനും കൂട്ടുകാരും നടന്നു വരുന്നുണ്ടായിരുന്നു. ഈലിനിന് വെൻ ഷെങ്സൈയുടെ ഒരു ക്രഷൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഷെങ്സൈയെ കാണാൻ അവൾ ആവഴി വരുമായിരുന്നു. സണ്ണിയും കൂട്ടുകാരും പുറത്തേക്ക് ഓടി വരുന്ന കണ്ട് "നിങ്ങളെന്താ ഇവിടെ" എന്ന മട്ടിൽ ഈലിൻ ചോദിച്ചു. ഈ സമയം പുറത്തേക്ക് ഷെൻസൈയും വരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം പിടിവിട്ട് കിട്ടിയ സണ്ണി നേരെ തിരികെ ഓടിച്ചെന്ന് ഷെൻസൈയെ കെട്ടിപ്പിടിച്ച് മണക്കാൻ ആരംഭിച്ചു. വിചിത്രമായ ആ കാഴ്ച കണ്ട് ഷെൻസൈയുടെ ക്രഷുള്ള ഈലിനിന് വല്ലാതെ കലിപ്പ് വന്നിരുന്നു. കിക്കിയും എമിയും ചേർന്ന് സണ്ണിയെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. വീട്ടിലേക്കെത്തിയ സണ്ണിയോട് എമിയും കിക്കിയും സംസാരിക്കാൻ തുടങ്ങി. പബ്ലിക്കിലൊരു പയ്യനെ ഇങ്ങനൊന്നും കെട്ടിപ്പിടിക്കരുത്, ഇങ്ങനെ മണക്കരുത് എന്നൊക്കെ അവർ പറയാൻ തുടങ്ങി. പക്ഷേ സണ്ണി പറഞ്ഞു, "ഞാൻ വിചിത്രമായി പെരുമാറിയത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? എന്റെ നഷ്ടപ്പെട്ട ചിദംബലില്ലേ, അതിന്റെ പവർ അവന്റെ ദേഹത്തുണ്ട്. അതെനിക്ക് സ്മെല്ല് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ആ സ്കെയില് നിനക്ക് എടുത്തുകൂടായിരുന്നു" എന്ന് കിക്കിയും എമിയും അവളോട് ചോദിച്ചു. സണ്ണി പറഞ്ഞു, "അതങ്ങനെ എടുക്കാൻ സാധിക്കില്ല. ഇനി ഞാൻ അവനെ ചുംബിച്ചാൽ മാത്രമേ ആ പവർ എനിക്ക് തിരികെ കിട്ടുകയുള്ളൂ." എമിക്കും കിക്കിക്കും അതല്പം ഷോക്കിംഗ് ആയിരുന്നു. പക്ഷേ സണ്ണിക്ക് പവർ തിരികെ കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ അവനെ കിസ് ചെയ്യാനുള്ള പദ്ധതിയുമായി ഷെൻസൈയോട് അടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അവർ ഷെൻസൈയുടെ വീടിനു ചുറ്റും ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചു. പക്ഷേ ഈലിൻ എപ്പോഴും ഷെൻസൈയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്കൊന്നിനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അതോടെ മുഴുവൻ സമയവും സണ്ണി ഷെൻസൈയെ പറ്റിയുള്ള ചിന്തകളിൽ മുഴുകി. ഒരു ദിവസം അവന്റെ ചിത്രം പോലും വരയ്ക്കാൻ തോന്നി. സണ്ണി അവന്റെ ചിത്രം വരച്ചു. പക്ഷേ വരച്ചു വരച്ചിരിക്കുന്നതിനിടയിൽ അവൾ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് എമിയും കിക്കിയും അത് കണ്ടു. വളരെയധികം ചിരിയുണർത്തുന്ന ഒരു ചിത്രമായിരുന്നു അത്. പിന്നാലെ അവർ സ്കൂളിലേക്ക് എത്തി. അന്ന് പഠിപ്പിക്കാനായി കടന്നു വന്ന അധ്യാപകൻ മെർമെയ്ഡുകളെ പറ്റി റിസർച്ച് ചെയ്യുന്ന സൈക്കോ സ്വഭാവമുള്ള ആ അധ്യാപകനായിരുന്നു. മീനുകളെ പറ്റിയായിരുന്നു അധ്യാപകനെന്ന് കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. ഇതിനിടയിൽ മീനിനെ മുറിച്ച് അവർക്ക് മുമ്പിൽ വെച്ച് കാണിക്കാനായി അധ്യാപകൻ ശ്രമമാരംഭിച്ചു. അവിടുണ്ടായിരുന്ന സണ്ണിക്കത് സഹിക്കുമായിരുന്നില്ല. മുന്നിലെ കൂടി വന്ന സണ്ണി അധ്യാപകനെ അതിൽ നിന്നും തടഞ്ഞു. പക്ഷേ സൈക്കോവായ അധ്യാപകൻ മീനിനെ മുറിക്കാൻ തന്നെ നിൽക്കുകയായിരുന്നു. സണ്ണി എതിർത്തതോടെ അധ്യാപകനും സണ്ണിയുമായി ഒരു സ്ട്രഗിൾ തന്നെ ഉണ്ടായി. സണ്ണിയെ സഹായിക്കാൻ അവളുടെ കൂട്ടുകാരികളും എത്തി. ഇതൊക്കെ കണ്ടിരിക്കുകയായിരുന്ന ഷെൻസൈ സണ്ണിയുടെ കൂടെ ചേർന്ന് അവളെ സഹായിക്കാൻ തീരുമാനിച്ചു. അധ്യാപകന്റെ കയ്യിൽ നിന്ന് ഫിഷിനെ കരസ്ഥമാക്കി അതിനെ അക്വേറിയത്തിലേക്കിട്ട് സണ്ണിയെയും കൂട്ടി ഷെൻസൈ അവിടെ നിന്ന് പോന്നു. നേരെ
നേരെ കടൽ തീരത്തേക്ക് വന്നേ അവർ ആ മീനിനെ കടലിൽ വിട്ടു. സണ്ണിക്ക് അത്രമേൽ സന്തോഷം തോന്നിയിരുന്നു. പിന്നാലെ പരസ്പരം പേരു പറഞ്ഞ് പരിചയപ്പെട്ട ഇരുവരും കൂടുതൽ അടുക്കാനായി ആരംഭിച്ചു. അന്ന് കുറച്ചു കഴിഞ്ഞ് സണ്ണിയെ ഷെൻസൈ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. താൻ തലേ ദിവസം വരച്ച ഷെൻസൈയുടെ ചിത്രം അവൾ ഷെൻസൈക്ക് കൈമാറി. വീട്ടിലെത്തിയതും ഷെൻസൈ ആ ഡ്രോയിങ് തുറന്നു നോക്കി. കാർട്ടൂൺ പോലുള്ള ആ ഡ്രോയിങ് കണ്ട് അവന് സത്യത്തിൽ ചിരി വന്നു. എങ്കിലും ആ ചിത്രം അവനേറെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നാലെ അടുത്ത ഹോളിഡേ വരികയായിരുന്നു. സ്കൂൾ കുട്ടികൾ എല്ലാവരും ഒന്നിച്ച് ബീച്ചിൽ പോവാൻ പദ്ധതിയിട്ടു. വൈകാതെ അവർ ബീച്ചിലേക്കും എത്തി. ബീച്ചിലെത്തിയതും ഈലിൻ ഷെൻസൈയുടെ കയ്യും പിടിച്ചു നടക്കാൻ ആരംഭിച്ചിരുന്നു. രാത്രി വരെ നോക്കിയിട്ടും സണ്ണിക്കും ഷെൻസൈക്കും ഒന്നിച്ചിരിക്കാനൊരു സമയം പോലും കിട്ടിയില്ല. രാത്രിയിൽ എല്ലാവരും ഒന്നിച്ച് ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ഈ സമയം ഷെൻസൈ സണ്ണിയെയും കൂട്ടി അവിടെ നിന്ന് നടന്നു നീങ്ങി. തീരത്തെ പാറക്കെട്ടിലിരുന്ന അവരിരുവരും സമുദ്രത്തിന്റെ ഭംഗിയും ആകാശവും ഒക്കെ കണ്ട് ആസ്വദിച്ച് പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. സണ്ണിയോട് ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്ന ഷെൻസൈ അവളുടെ ചിതമ്പൽ തന്നെ കൊണ്ടുണ്ടാക്കിയ ഒരു നെക്ലസ് സണ്ണിക്ക് കൈമാറി. സണ്ണിക്ക് അത് കണ്ട് ഏറെ സന്തോഷം തോന്നിയിരുന്നു. അന്നത്തെ രാത്രി അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് പകലിൽ സണ്ണി എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഷെൻസൈ സ്ക്യൂബ ഡൈവിങ്ങിനായി പോയി കഴിഞ്ഞിരുന്നു. പക്ഷെ കടലിനടിയിലായിരിക്കെ അവന്റെ ഓക്സിജൻ സിലിണ്ടറിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഷെൻസൈ വല്ലാതെ ഭീതിയിലാടാൻ തുടങ്ങി. ഒരുപക്ഷെ മരണം പോലും സംഭവിക്കാം. ഇതേ സമയം കരയിലുണ്ടായിരുന്ന സണ്ണിക്ക് അത് സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കടലിലേക്ക് എടുത്തു ചാടി മെർമേഡായി നീന്തി ചെന്ന സണ്ണി ഷെൻസൈയെ രക്ഷപ്പെടുത്തി. പക്ഷെ കരയിലേക്ക് എത്തിക്കുന്നതിന് മുമ്പേ സണ്ണി അബോധാവസ്ഥയിലായിരുന്ന ഷെൻസൈയെ ചുംബിക്കുകയും തന്റെ പവറുകൾ തിരികെ നേടുകയും ചെയ്തു. ശേഷം ഷെൻസൈയെ പൊക്കിയെടുത്ത് അവൾ കരയോട് ചേർന്ന് ഒരു പാറക്കെട്ടിന് സമീപം എത്തിച്ചു. ശേഷം ഷെൻസൈയെ ഉണർത്താനുള്ള ശ്രമം തുടങ്ങി. ഷെൻസൈയെ നോക്കിക്കൊണ്ട് പയ്യന്മാർ വരുന്ന കണ്ട് അവൾ വേഗത്തിൽ വെള്ളത്തിലേക്ക് മറിഞ്ഞെങ്കിലും സണ്ണിയുടെ യഥാർത്ഥ രൂപവും സണ്ണി ആരാണെന്നുമൊക്കെ വളരെ യാദൃച്ഛികമായി മറഞ്ഞു നിന്നിരുന്ന ഈലിൻ കണ്ടിരുന്നു. സണ്ണി ഒരു മനുഷ്യനല്ല എന്ന കാര്യം ഈലിൻ തിരിച്ചറിഞ്ഞു. പിറ്റേന്നവൾ സ്കൂളിലേക്ക് എത്തുമ്പോൾ അവിടെ സണ്ണി ഉണ്ടായിരുന്നു. സ്കൂളിൽ ഒരു ബ്യൂട്ടി കണ്ടസ്റ്റ് നടക്കാൻ പോകുന്നു എന്നതിന്റെ നോട്ടീസൊക്കെ അവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ആ ബ്യൂട്ടി കണ്ടസ്റ്റിൽ പങ്കെടുക്കാൻ കിക്കിയും മെമ്മിയും അടക്കം തീരുമാനിച്ചിരുന്നു. ബ്യൂട്ടി കണ്ടസ്റ്റ് നടക്കുന്ന ദിവസം ഒന്നിച്ച് ഡാൻസ് കളിക്കാൻ തന്റെ പാർട്ണറായി ഷെൻസൈ സണ്ണിയെ ക്ഷണിക്കുകയും ചെയ്തു. സണ്ണിക്ക് ഏറെ സന്തോഷവും തോന്നിയിരുന്നു. സണ്ണിയെ കണ്ടതും ഈലിൻ വേഗത്തിൽ തന്റെ കൂട്ടുകാരികളുടെ അടുത്ത് ചെന്ന് താൻ ഇന്നലെ കണ്ട കാര്യത്തെപ്പറ്റി അവരോട് പറഞ്ഞു. സണ്ണിയെ ഒരു മോൺസ്റ്റർ എന്നായിരുന്നു അവൾ വിശേഷിപ്പിച്ചത്. പക്ഷെ കൂട്ടുകാരികൾ അത് വിശ്വസിക്കാൻ ഒരുക്കമായിരുന്നില്ല. എങ്കിലും ഇൻലിയുടെയും കൂട്ടുകാരികളുടെയും ആ സംസാരം മെർമെയ്ഡുകളെ പറ്റി റിസർച്ച് ചെയ്യുന്ന ആ സൈക്കോ അധ്യാപകൻ കേട്ടിരുന്നു. അതോടെ ആ മെർമെയ്ഡിനെ സ്വന്തമാക്കാനുള്ള പദ്ധതി സൈക്കോ അധ്യാപകൻ ആലോചിക്കാൻ തുടങ്ങി. ഇതേ സമയം സണ്ണിയും ഷെൻസയും കൂടുതലെടുക്കുകയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. തനിക്ക് തിരിച്ചു പോകേണ്ട സമയമടുക്കുന്നു എന്ന് സണ്ണിക്ക് അറിയാമായിരുന്നു. എങ്കിലും കിക്കിയെയും എമിയെയും ഷെൻസയെയും വിട്ടുപോകുന്നത് അവളെ ദുഃഖത്തിലും ആശയക്കുഴപ്പത്തിലും പെടുത്തി. അങ്ങനെയിരിക്കെ ഒരു ദിവസം എമിയുടെ ഗ്രാൻഡ് ഫാദർ ഒന്നിച്ച് സണ്ണി ഇരിക്കുന്ന സമയം ഒരു കൊച്ചുകുട്ടി അങ്ങോട്ടേക്ക് വന്ന് അവൾക്കൊരു കത്ത് കൊടുത്തു. ഷെൻസൈയിൽ നിന്ന് വന്നിരുന്ന കത്തായിരുന്നു അത്. സ്കൂൾ സ്വിമ്മിംഗ് പൂളിന് അടുത്ത് വന്ന് തന്നെ കാണാനായിരുന്നു കത്തിൽ എഴുതിയിരുന്നത്. സണ്ണിയേറെ ആവേശപരിധിയായി. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ആ കത്ത് അയച്ചിരുന്നത് ഇൻലിയായിരുന്നു. ഷെൻസൈക്ക് മുമ്പിൽ സണ്ണിയുടെ യഥാർത്ഥ രൂപം തെളിയിക്കലായിരുന്നു അവളുടെ പദ്ധതി. സണ്ണിക്ക് കത്തയച്ച പോലെ ഷെൻസൈയോടും പൂളിലേക്ക് വരാൻ പറഞ്ഞ് സണ്ണിയുടെ പേരിൽ അവളൊരു കത്തയച്ചിരുന്നു. ഈലിൻ വിചാരിച്ച പോലെ അവൾ വിചാരിച്ച സമയത്ത് സണ്ണിയും ഷെൻസൈനും പൂൾ സൈഡിലെത്തി. പക്ഷേ അവർ നടന്നടക്കുന്ന സമയം അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ഇൻലി സണ്ണിയെ തള്ളി പൂളിലേക്കിട്ടു. ദേഹത്ത് വെള്ളം തൊട്ടതോടെ സണ്ണി മെർമെയ്ഡായി മാറി. മത്സ്യകന്യകയായ സണ്ണിയുടെ യഥാർത്ഥ രൂപം കണ്ടതും ഷെൻസൈ അമ്പരന്ന് പോയി. താൻ കണ്ട കാഴ്ച വിശ്വസിക്കാൻ പോലും അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ വേഗം പിന്തിരിഞ്ഞോടി. അവന്റെ പിന്നാലെ തന്നെ ചെന്ന ഇൻലി സണ്ണി ഒരു മോൺസ്റ്റർ ആണെന്നും നിന്റെ പിന്നാലെ മണപ്പിച്ചു വന്നിരുന്നത് എന്തോ ഗൂഢലക്ഷ്യമുള്ളതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞ് അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. ആ അമ്പരപ്പിനിടയിലും ഇൻലിയുടെ ലക്ഷ്യമെന്താണ് എന്ന് ഷെൻസൈക്ക് അറിയാമായിരുന്നു. എന്റെ പിന്നാലെ വരരുത്, എന്നെ വിട്ടു പോക്കോ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോന്നു. ഷെൻസൈക്കത്തിൽ ദേഷ്യം വന്നു. ഇതേ സമയം പോളിൽ നിന്ന് കയറാൻ ശ്രമിക്കുകയായിരുന്ന സണ്ണിയെ ഇല്ലിയുടെ കൂട്ടുകാരികൾ കരയിലേക്ക് കയറ്റാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തിയിരുന്നു. സണ്ണിയോട് കൂടുതൽ ദേഷ്യം തോന്നിയ ഇല്ലി നേരെ സ്കൂളിലേക്ക് ചെന്ന് സ്കൂളിലെ സ്വിമ്മിംഗ് പൂളിൽ മോൺസ്റ്റർ കുടുക്കിയിരിക്കുന്ന വിവരം സ്കൂൾ റേഡിയോയിലൂടെ അനൗൺസ് ചെയ്തു. അത് കേട്ടതോടെ സ്കൂൾ കുട്ടികൾ ഒന്നടങ്കം അങ്ങോട്ടേക്ക് ഓടാൻ ആരംഭിച്ചു. വിവരം കേട്ട് ഷെൻസൈയും അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാൻ ആരംഭിച്ചിരുന്നു. പക്ഷെ അവർക്കവിടെ കാണാൻ സാധിച്ചത് കെട്ടിയിട്ട നിലയിൽ ഇല്ലിയുടെ കൂട്ടുകാരികളെയായിരുന്നു. സണ്ണി അവിടെ ഉണ്ടായിരുന്നതേയില്ല. അങ്ങോട്ടേക്ക് ഓടിയെത്തിയ എമിയും കീക്കിയും സണ്ണിയെ പറ്റി അന്വേഷിച്ചു. ആദ്യം അവർ പറയാൻ കൂട്ടാക്കിയില്ലെങ്കിലും അവരെ ഒന്ന് വിരട്ടിയപ്പോൾ സൈക്കോ അധ്യാപകൻ സണ്ണിയെ പിടിച്ചുകൊണ്ടുപോയ കാര്യം ഞെട്ടലോടെ അവർ മനസ്സിലാക്കി. വൈകാതെ ബ്യൂട്ടി കണ്ടസ്റ്റ് ആരംഭിക്കുകയായിരുന്നു. സൈക്കോ അധ്യാപകന്റെ അഡ്രസ് സംഘടിപ്പിച്ച് കീക്കിയും എമിയും ഇതേ സമയം സൈക്കോയെ തിരഞ്ഞിറങ്ങിയിരുന്നു. യാദൃച്ഛികമായി അയാൾക്കൊരു കൊറിയർ കൊണ്ടുപോകുകയായിരുന്ന വ്യക്തിയെ കീക്കിയും എമിയും കണ്ടുമുട്ടി. അതോടെ സണ്ണിയെ രക്ഷപ്പെടുത്താൻ ഒരു ഐഡിയ അവർക്ക് കിട്ടി.
കിക്ക് ഡെലിവറി ബോയുടെ വേഷം കിട്ടി കൊറിയറുമായി അധ്യാപകന് മുമ്പിലെത്തി. ഇതേ സമയം പിന്നിലൂടെ കടന്നു കയറിയ എമിയാകട്ടെ സണ്ണിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അധ്യാപകൻ കിക്കിയെ കൈയോടെ പിടിച്ചു. അതോടെ അവരുടെ പ്ലാൻ പൊളിയുകയായിരുന്നു. കിക്കിയും എമിയും സണ്ണിയും സൈക്കോ അധ്യാപകന്റെ കസ്റ്റഡിയിലായി. ഇതേ സമയം ബ്യൂട്ടി കണ്ടസ്റ്റ് നടക്കുന്നിടത്ത് സെൻഷൈ സണ്ണിയെ കാണാതെ അവിടുണ്ടായിരുന്ന എമിയുടെ ഗ്രാൻഡ് പായോടും മറ്റുമായി സണ്ണിയെപ്പറ്റി അന്വേഷിക്കുകയായിരുന്നു. ഇതേ സമയം സൈക്കോ ടീച്ചർ ആകട്ടെ മൂന്നുപേരെയും ആക്രമിക്കാൻ ഒരു ശ്രമം ആരംഭിച്ചിരുന്നു. കിക്കി പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു. അവരുടെ നീക്കത്തിൽ മർദ്ദനമേറ്റ സൈക്കോ അധ്യാപകൻ താഴെ വീണ് ബോധരഹിതനായി. കിട്ടിയ അവസരത്തിൽ അവർ മൂവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ പോകുന്നതിനിടയിൽ പെട്ടെന്ന് സണ്ണി നിന്നു. താനെല്ലാം അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് മറ്റൊരവൾ സംസാരിച്ചു. തനിക്ക് തുടരാൻ പറ്റുന്ന ഒരിടമല്ല അതെന്ന് അവൾ അതിനോടകം തിരിച്ചറിഞ്ഞിരുന്നു. അധികം വൈകാതെ ബ്യൂട്ടി കണ്ടസ്റ്റിന്റെ വിന്നറെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഈലിനെ വിന്നറായി അനൗൺസ് ചെയ്തു. കൃത്യം ഈ സമയം അങ്ങോട്ടേക്ക് അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സണ്ണി കടന്നു വന്നു. എല്ലാവരും അവളെ കണ്ട് അതിശയിച്ച് നോക്കി നിന്നു. വേദിയിലേക്ക് കയറിയ സണ്ണി അവർക്കായി ഒരു പാട്ടുപാടി. ആ ഗാനത്തിൽ അതുവരെ നടന്ന സംഭവങ്ങളും അവരുടെ ഓർമ്മകളും ഒക്കെ നിറഞ്ഞു നിന്നിരുന്നു. എല്ലാവരോടും ഒരു ഗുഡ് ബൈ പറയുന്ന പോലായിരുന്നു അത്. സണ്ണി പാട്ടുപാടി നിർത്തിയപ്പോൾ സൈക്കോവായ അധ്യാപകൻ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിരുന്നു. ഒരു വാട്ടർ ഗണ്ണുമായിരുന്നു അയാളുടെ വരവ്. പക്ഷേ അവിടുണ്ടായിരുന്ന എമ്മിയുടെ ഗ്രാൻഡ് ഫാദർ പെട്ടെന്ന് പ്രതികരിച്ചു. ആ സൈക്കോ അധ്യാപകനെ തന്റെ വോക്കിംഗ് സ്റ്റിക്ക് ഉപയോഗിച്ച് തല്ലി താഴെയിട്ടു. തലയിൽ അടിയേറ്റ് താഴെ വീണ അധ്യാപകൻ ബോധരഹിതനായി. ഗുഡ് ബൈ പറഞ്ഞ് സണ്ണി തിരികെ പോവാൻ പോവുകയായിരുന്നു. വേദിയിലെ കോടിക്കേറിയ ചെൻസൈ സണ്ണിയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എല്ലാവരും അത് കണ്ട് സന്തോഷിച്ചു. ഇൻലി മാത്രം ദേഷ്യപ്പെട്ട് അവിടെ നിന്നിറങ്ങിപ്പോയി. അങ്ങനെ സംഭവങ്ങൾ ഭംഗിയായി കഴിഞ്ഞു. സണ്ണി തിരികെ പോവാൻ തീരുമാനിച്ചിരുന്നു. എമിയും കീക്കിയും ഷെൻസയും അവളെ യാത്രയാക്കാൻ കടൽ തീരത്തെത്തി. ഏറെ ഇമോഷണൽ ആയ ഒരു യാത്ര പറച്ചിലായിരുന്നു അത്. വീണ്ടും തങ്ങളെ തിരികെ കാണാൻ വരണേ എന്ന് എമി പറഞ്ഞു. അവരെയൊക്കെ നോക്കി യാത്ര പറഞ്ഞ് സണ്ണി കടലിലേക്ക് എടുത്തു ചാടി. പിന്നാലെ മെർമെയ്ഡിന്റെ രൂപത്തിൽ തന്റെ തിമ്മീങ്കലത്തിന്റെ പുറത്ത് ഒരു കാറിലെന്ന പോലെ അവൾ യാത്ര ചെയ്തു പോവാൻ ആരംഭിച്ചു. അവൾ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ഷെൻസൈ സമുദ്രത്തിലേക്ക് നോക്കി നിന്നു. ആ ദൃശ്യത്തോടെ ചലച്ചിത്രം അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളിൽ രേഖപ്പെടുത്തുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു മികച്ച ചലച്ചിത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.